വലിയ നോമ്പിൻ്റെ അഞ്ചാമത്തെ ഞായറാഴ്ച കൂനിയായ ഒരു സ്ത്രീയെ കർത്താവ് സുഖപ്പെടുത്തുന്ന സംഭവം, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 13 അധ്യായത്തിൻ്റെ 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് നാം വായിക്കുന്നത്. യേശുക്രിസ്തു ഒരു സുന്നഗോഗിൽ പ്രാർത്ഥിക്കുവാൻ ചെല്ലുന്നതായ സമയത്ത് 18 സംവത്സരമായി കൂനിയായ ഒരു സ്ത്രീ, അവളെ കണ്ട് കർത്താവ് അവൾ മനസ്സലിഞ്ഞ് അവളുടെ തലമേൽ കൈവച്ച് അവളെ സുഖപ്പെടുത്തി. പരീശന്മാരത് കണ്ട് ശാബത്ത് പള്ളിപ്രമാണി പ്രത്യേകമായിട്ടും അതിൽ ക്രുദ്ധനായി നീരസപ്പെട്ട് ശാബത്തിൽ സൗഖ്യമാകുവാൻ വരണ്ട, അല്ലാത്ത ദിവസങ്ങൾ വരണം എന്ന് പറയുക. കർത്താവ് അത് കേട്ട് ഒരു ഉപമ പറയുന്നുണ്ട്. ശാബത്തിൽ യാത്ര ചെയ്യുന്നതോ ജോലി ചെയ്യുന്നതോ ഒക്കെ നിഷിദ്ധമാണ്. എങ്കിലും നിങ്ങളാരെങ്കിലും നിങ്ങളുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാൻ അഴിച്ചുവിട്ട് വെള്ളം കുടിപ്പിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ടല്ലോ ശാബത്തിലും. 18 സംവത്സരമായി ബന്ധനത്തിലായിരിക്കുന്ന ഇവളെ മോചിപ്പിക്കേണ്ടത് ആവശ്യമല്ലയോ എന്ന് ചോദിച്ചപ്പോൾ അവർക്കെല്ലാം അതിശയമായിട്ടുണ്ട് കർത്താവിൻ്റെ ആ വചനങ്ങളിൽ. ഈ വേദഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന 3 പ്രധാനപ്പെട്ട സംഗതികളുണ്ട്. 1, 18 വർഷമായി കൂനിയായിരുന്നെങ്കിലും ഒരിക്കൽ പോലും ദൈവാലയ ആരാധന മുടക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അവൾ എന്തിനാണ് ദൈവാലയത്തിൽ വരുന്നത്? തൻ്റെ സൗഖ്യത്തിനുമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അങ്ങനെ 18 വർഷമായി ആ ദേവാലയത്തിൽ കൂനിയായിരിക്കുന്നിട്ടും അവൾ വരുന്നു. അതിന് മുമ്പും അവൾ വന്നിരുന്നതായിരിക്കും. ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പേഴ്സിവറൻസ് ഇൻ അവർ ലിറ്റർജിക്കൽ ലൈഫ് വിൽ റിസൾട്ട് ഇൻ ഗോഡ്സ് മേഴ്സി. നമ്മുടെ സ്ഥിരോത്സാഹം ആരാധനാ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കുമ്പോൾ അത് ദൈവകരുണയ്ക്ക് പാത്രമായിത്തീരും എന്നുള്ളതാണ്. അബ്രഹാമിനും സാറായിക്കും മക്കളില്ലായിരുന്നെങ്കിലും ദൈവത്തുള്ള വിശ്വസ്തയിൽ അവസാനം വരെ നിലകൊണ്ടപ്പോൾ ദൈവം അവർക്ക് 100 വയസ്സിലും കരുണ കാണിക്കും. സക്കറിയാ പുരോഹിതൻ്റെ എലിശബായുടെയും കാര്യവും നമുക്കറിയാം. പുരോഹിതൻ ദേവാലയത്തിൽ വളരെ വൃദ്ധനാകുന്നത് വരെയും ശുശ്രൂഷ അനുഷ്ഠിച്ചിരുന്നു. തൻ്റെ വേദനകളും നൊമ്പരങ്ങളും തനിക്കറിയാം. തൻ്റെ ജീവിതത്തിൽ ഒരു മകനെ ലഭിക്കാത്തതിലുള്ള പ്രയാസമുണ്ട്. പക്ഷേ അതിൻ്റെ പേരിൽ, അങ്ങനെ ഒരു അനുഗ്രഹം ലഭിച്ചിട്ടില്ല എന്നുള്ളതിൻ്റെ പേരിൽ ദേവാലയാരാധന മുടക്കിയില്ല. അവസാനം വരെയും ദേവാലയാരാധന നിർവഹിച്ച് ആ സമയത്താണ്, ഒരു ദേവാലയ ആരാധനയുടെ ഒരു ദിവസമാണല്ലോ, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ, അറിയിപ്പ്, മകനുണ്ടാകുമെന്നുള്ള അറിയിപ്പുണ്ടാകും. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു കാര്യമുണ്ട്. അതായത് മോശയുടെ കാര്യവും പരിശുദ്ധനായ പൗലുസ്ലിഹായുടെ കാര്യം. മോശ ദൈവഭവനത്തിൽ വിശ്വസ്തനായിരുന്നു. മോശയുടെ പേഴ്സിവറൻസ്, മോസസ് പേഴ്സിവറൻസ് റിയലി എനേബിൾഡ് ഹിം ടു ലീഡ് ദ പീപ്പിൾ ടു ദി പ്രോമിസ്ഡ് ലാൻഡ് കാനാൻ. പക്ഷേ
മോശയ്ക്ക് മരണം വരെയും തൻ്റെ വിക്ക് മാറി കിട്ടിയതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്ത് ബലഹീനതയുണ്ടായില്ലെങ്കിലും തൻ്റെ ജോലിയിൽ പരിപൂർണ സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിച്ചു. പരിശുദ്ധനായ പൗലുസ്ലീഹ യേശു ക്രിസ്തു കഴിഞ്ഞാൽ പിന്നെ സഭയുടെ ഒരു രണ്ടാം ശില്പി എന്ന് വിളിക്കപ്പെടുവാൻ തക്കവണ്ണം അത്ര ശ്രേഷ്ഠനായിരുന്നു. അദ്ദേഹത്തെ ഒരിക്കലും തൻ്റെ ജോലിയിൽ വ്യാപൃതനല്ലാത്തത് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നില്ല. എങ്കിലും രണ്ടാമത്തെ കുരുന്നിലേഖനം 12-ാം അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, വെളിപാടുകളുടെ ആധിക്യത്താൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ജഡത്തിൽ എന്നെ കുത്തുവാൻ ഒരു ശൂലം തന്നിരിക്കും, സാത്താൻ്റെ ദൂതനെ തന്നിരിക്കുകയാണ്. അത് എന്നിൽ നിന്ന് മാറണമെന്ന് ഞാൻ പല പ്രാവശ്യം അപേക്ഷിച്ചു. പക്ഷേ എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനയിൽ തികഞ്ഞു വരുന്നുവെന്ന് കർത്താവ് പറയാം. തൻ്റെ ആ ജഡത്തിലെ ബലഹീനത എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല, എങ്കിലും അത് മാറ്റിക്കൊടുത്തില്ല. എങ്കിലും തൻ്റെ ജോലിയിൽ യേശുക്രിസ്തുവിനുള്ള വിശ്വസ്തയിൽ മരണം വരെയും നിലനിന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ദൈവം നമുക്ക് നൽകുന്നത്, നമുക്കാവശ്യമുള്ളത് ദൈവം തരികയാണ്. ആവശ്യമില്ലാത്തൊന്നും ദൈവം തരുന്നില്ല. അതുകൊണ്ട് ദൈവം എനിക്ക് എന്ത് തന്നിരുന്നാലും, എനിക്ക് തന്നില്ലെങ്കിലും എൻ്റെ ആഗ്രഹം ആവശ്യം ദൈവം എനിക്ക് നിർവഹിച്ചു തന്നാലും, ആഗ്രഹം എനിക്ക് നിർവഹിച്ചു തന്നില്ലെങ്കിലും ഞാൻ എൻ്റെ ദൈവ ആരാധനയിൽ ഒട്ടും പിന്നോട്ട് പോവുകയില്ല എന്നുള്ളതാണ് സ്ഥിരോത്സാഹം. 18 വർഷമായി വന്നിരുന്ന ആ സ്ത്രീക്ക് അവൾ ദൈവാലയ ആരാധനയിൽ യാതൊരു കുറവും വരുത്താൻ തയ്യാറായില്ല. നമ്മളൊക്കെ പലപ്പോഴും ദേവാലയത്തിൽ പോകാനും പ്രാർത്ഥന നിർവഹിക്കുവാനും എന്താണൊരു തടസ്സം പറയേണ്ടത് അല്ലെങ്കിൽ കണ്ടുപിടിക്കേണ്ടതെന്ന് ആഗ്രഹിക്കുക. എന്നാൽ എന്തെല്ലാം രോഗമുണ്ടെങ്കിലും ദേവാലയ ആരാധന മുടങ്ങാതിരിക്കുക, സന്ധ്യയ്ക്കും രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് എത്ര ക്ഷീണമാണെങ്കിലും അത് നിർവഹിക്കാതെ ഉറങ്ങാൻ പോവുകയില്ല അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോവുകയില്ല എന്നുള്ള ആ ഒരു സ്ഥിര ഉത്സാഹം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രീതിപ്പെട്ടവരായി തീരുമെന്നുള്ളത് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, കരുണയാവശ്യമുള്ളവരെ കണ്ടെത്താനുള്ളതായ മനസ്സ്, എ മൈൻഡ് ടു ഫൈൻഡ് ഔട്ട് ദോസ് ഹു ആർ നീഡി ടു ഷോ അവർ മേഴ്സി. കർത്താവിൻ്റെ അടുത്ത് ആ കൂനിയായ സ്ത്രീ സൗഖ്യമാകണമെന്നൊന്നും ആവശ്യപ്പെട്ടതായി നമ്മൾ കാണുന്നില്ല. ചിലയിടങ്ങളിൽ കർത്താവിൻ്റെ അടുത്ത് ചിലരൊക്കെ ആവശ്യപ്പെട്ട് അവരെ സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ കൂനിയായ ആ സ്ത്രീ ആ സംഘാലയത്തിലിരുന്നപ്പോൾ യേശുവിൻ്റെ കണ്ണ് അവളുടെ മേൽ പതിഞ്ഞു. അവൾ കൂനിയാണ്, അവൾ സൗഖ്യമാകേണ്ടതാണ്. അപ്പോൾ മറ്റെല്ലാവരിലും ഉണ്ടെങ്കിലും കർത്താവിൻ്റെ കണ്ണ് ആ ആവശ്യക്കാരിയുടെ മേൽ പതിഞ്ഞ് അവളെ സൗഖ്യമാക്കുകയാണ്. അവൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടില്ല, നേരെ മറിച്ച് കർത്താവ് തിരിച്ച് അവളെ സൗഖ്യമാക്കാൻ ദൈവകരുണ ആവശ്യമുള്ളവളുടെ അടുക്കിലേക്ക് ദൈവകരുണയുമായി കടന്നെത്തുന്ന ഒരു യേശുവിനെയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ലോകത്തിൽ നമുക്ക് നൽകുന്ന ഒരു വലിയ ഗുണപാഠം. വിശുദ്ധ നോമ്പിലെ വ്യാഴാഴ്ച നമസ്കാരത്തിൽ പറയുന്നുണ്ട്, നിലങ്ങൾ വിത്തുകൾ അന്വേഷിച്ച് വിതക്കാരൻ്റെ വീട്ടിൽ ചെല്ലുകയല്ല, നേരെ മറിച്ച് വിതക്കാരൻ വിത്തും വധിച്ചുകൊണ്ട് നിലങ്ങളുടെ അടുക്കേക്ക് പോയി നിലത്ത് വേദിക്കുകയാണ്. അതിനവിടെ പിതാക്കന്മാർ എഴുതിയിരിക്കുന്ന ദാരിദ്ര്യമുള്ളവർ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടല്ല, ദാരിദ്ര്യമുള്ളവരെ നിങ്ങൾ ചെന്ന് കണ്ട് അവരുടെ ദാരിദ്ര്യത്തിന് കുറവ് വരുത്തണമെന്നുള്ളതാണ്.
അതുകൊണ്ട് ദാരിദ്രരെവിടെയാണ്, നമ്മുടെ കരുണ ആവശ്യമുള്ളത് എവിടെയാണ്, നമ്മുടെ സഹായം എവിടെയാണ് ആവശ്യമുള്ളതെന്ന് കണ്ടെത്തി അവർക്ക് സൗഖ്യം നൽകുവാനുള്ള, അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. കർത്താവ് എന്തെങ്കിലും ഔദാര്യമായിട്ട് അവൾക്ക് ചെയ്തതല്ല, നേരെ മറിച്ച് അവളുടെ ശരീരസുഖം ആത്മസുഖം പോലെ ആവശ്യമാണ്. ദേവാലയത്തിൽ ആരാധനയ്ക്ക് വന്നത് ആ ആത്മസുഖത്തിന് ആത്മസൗഖ്യത്തിന് വേണ്ടി വന്നതാണെങ്കിൽ അതോടൊപ്പം അവളുടെ ശാരീരിക സൗഖ്യവും ആവശ്യമാണ് എന്ന് കണ്ടെത്തിയ കർത്താവ് അവളുടെ ശരീരത്തിന് സുഖം നൽകുകയാണ്. അതുകൊണ്ട് യെശയ്യാ പ്രവചനം 58-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, എന്താണ് ഉപവാസം, എന്താണ് നോമ്പ്, തലയെ വേഴത്തെ പോലെ കുനിക്കുന്നതോ രട്ടും വെണ്ണീരും മരിച്ച് ഇരിക്കുന്നതാണോ ഉപവാസം? നിന്റെ സഹോദരന് മുട്ടുള്ളത് കൊടുക്കുക, അന്യായബന്ധനങ്ങളെ അഴിക്കുക, നുഖത്തിൻ്റെ അവിക്കയറുകളെ അഴിക്കുക, നിന്റെ സഹോദരന് നിന്നെ തന്നെ വെളിപ്പെടുത്തി അവനാവശ്യമുള്ളത് നീ നൽകുക. ദരിദ്രനെ കണ്ടാൽ അവന് ഭക്ഷണം കൊടുക്കുക, വസ്ത്രമില്ലാത്തവനെ കണ്ടാൽ, നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുക. ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസമെന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നത്. യേശുക്രിസ്തുവിനും 800 മുമ്പാണ് എന്ന് നാം ഓർക്കണം. ഇത് തന്നെയാണ് യേശു നമ്മളോട് പറയുന്നത്, നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്ര കൊടുക്കുക, അതിനുശേഷം എന്നെ അനുഗമിക്കുക, അപ്പോൾ നിങ്ങൾ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുമെന്ന്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് എന്താ? ദൈവരാജ്യത്തിലേക്ക് നിൻ്റെ ആടുകളെയും ചെമ്മരിയാട് കോടാടുകളെയും വിളിക്കുന്നതായ സമയത്ത് പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ പറയുമ്പോൾ അവിടെ ക്വാളിഫിക്കേഷൻ വേറൊന്നും ചോദിക്കുന്നില്ല. അവർക്ക് എന്തെല്ലാം ക്വാളിഫിക്കേഷൻ ഉണ്ട്, ന്യായപ്രമാണം അറിയാമോ, ഉപവസിച്ചിട്ടുണ്ടോ, നോമ്പെടുത്തിട്ടുണ്ടോ, ഇതൊന്നും അവരോട് ചോദിച്ചില്ല. നഗ്നനെ കണ്ടാൽ ഉടുപ്പിച്ചിട്ടുണ്ടോ, രോഗിക്ക് സൗഖ്യം നൽകാൻ ശ്രമിച്ചിട്ടുണ്ടോ, വിശന്നിരിക്കുന്നവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടോ, കാരാഗ്രഹത്തിലായിരിക്കുന്നവനെ പോയി കണ്ടിട്ടുണ്ടോ, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിതാവിൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കും. ഇതാണ് ദൈവം കാണിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 36-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് മനസ്സല്ലിയുള്ളവനാകുന്ന പോലെ നിങ്ങളും മനസ്സല്ലിയുള്ളവരാകുക. ബി മേഴ്സിഫുൾ ആസ് യുവർ ഹെവൻലി ഫാദർ ഈസ് മേഴ്സിഫുൾ എന്നാണ് പറയുന്നത്. കരുണയുള്ളവനാണ് കർത്താവ്, കരുണയുള്ളവനാണ് എന്നുള്ളതുകൊണ്ട് ആ കരുണ തൻ്റെ ഹൃദയത്തിലെ ഒരു ഭാവമാണ്, രണ്ടാം ചിന്തയല്ല. ഹൃദയത്തിലെ ഭാവമാണ്, രണ്ടാം ഭാവമോ രണ്ടാം ചിന്തയോ അല്ല. നമ്മുടെ ഹൃദയത്തിലെ ഭാവമായി കരുണ ആവശ്യമുള്ളിടത്ത്, പ്രയാസപ്പെടുന്നവരുള്ളിടത്ത് അവരെ കണ്ടെത്തുവാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ്. പണ്ട് രണ്ട് ഇംഗ്ലീഷുകാർ വിമാനത്തെ കപ്പലിൽ കയറി യാത്ര ചെയ്യുന്ന സമയത്ത് പറയുന്നു, രണ്ടുപേര് ഇംഗ്ലീഷുകാരാണ്, ഇംഗ്ലീഷ് ഭരണകാലത്താണ്. അവർ തിരിച്ച് ഇംഗ്ലണ്ടിലേക്ക് കുറേ നാൾ ഇന്ത്യയിൽ താമസിച്ചതിന് ശേഷം തിരിച്ചു പോവുക. തിരിച്ചു പോകുന്ന സമയത്ത് ഒരാൾ മറ്റേ ആളിനോട് ചോദിച്ചു, നിങ്ങൾ ഇന്ത്യയിൽ എന്തിനു പോയതാ? അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഒരു മിഷനറിയാണ്, ഞാൻ ക്രിസ്തീയ മിഷനറി ആയിട്ട് ജനങ്ങളെ ക്രിസ്തുമതം പഠിപ്പിക്കാൻ പോയി, അനേകം ആളുകളെ ക്രിസ്തീയ വിശ്വാസത്തിൽ മാമോദീസായ ക്രിസ്ത്യാനികളാക്കി. അപ്പോൾ അടുത്തയാൾ ചോദിക്കുന്നത്, ഈസ് ദെയർ എനി ക്രിസ്ത്യൻ ഇൻ ഇന്ത്യ? ഇന്ത്യയിൽ ക്രിസ്ത്യാനികളുണ്ടോ? ഇന്ത്യ മുഴുവൻ ഹിന്ദു രാജ്യമല്ലേ, ക്രിസ്ത്യാനികളുണ്ട്. അപ്പോൾ മിഷനറി മറ്റേ ആളിനോട് ചോദിച്ചു, നിങ്ങളെന്തിനാണ് ഇന്ത്യയിൽ പോയത്? ഞാൻ ഇന്ത്യയിൽ പോയത് ടൈഗറിനെ കുറിച്ച് പഠിക്കാനായിട്ട്. അപ്പം മിഷനറി ചിന്തിച്ച,
Are there tigers in India? ഓ നിനക്കറിയാൻ മേല എത്രയോ മാത്രം ടൈഗേഴ്സ് ഉണ്ട്. സോ വാട്ട് വി സീക്ക് വി ഫൈൻഡ്. ടൈഗേഴ്സിനെ കാണാൻ പോകുന്നവർക്ക് ക്രിസ്ത്യാനിയെ കാണാൻ പറ്റില്ല, ക്രിസ്ത്യാനിയെ കാണാൻ പോകുന്നവർക്ക് ടൈഗേഴ്സിനെയും കാണാൻ പറ്റിയില്ല. കരുണ കാണിക്കണമെന്നുള്ളിടത്ത് അന്വേഷിക്കുന്നവർക്ക് കരുണ കൊടുക്കേണ്ടവരെ അനേകരെ കണ്ടെത്താൻ നോക്കും. കരുണ കാണിക്കണമെന്ന് ആഗ്രഹമില്ലാത്തവർക്ക് ആരെയും കണ്ടെത്താൻ നോക്കില്ല, അവരുടെ കണ്ണ് കുരുടായിരിക്കും, അത് കണ്ടെത്താൻ ഒക്കെയില്ല. ഇതൊരു വലിയ പാഠമാണ്, നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ചെറിയൊരു സംഭവം എഴുതിയിരിക്കുന്നതാണെങ്കിൽ പോലും മൂന്നാമത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. നമ്മുടെ ഒക്കെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാമത് കാര്യമാണ് ആ പള്ളിപ്രമാണിയുടെ പ്രതികരണം. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ റെസ്പോൺസ്? ശാപത്തിലല്ല സുഖമാക്കേണ്ടത്, പാവപ്പെട്ട സ്ത്രീ, 18 വർഷമായി കൂനിയായിരുന്ന സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കിയപ്പോൾ ഹി വാസ് നോട്ട് ഏബിൾ ടു ഫൈൻഡ് ദ ഗുഡ്നെസ് ഇൻ ഇറ്റ് ബിക്കോസ് ഓഫ് ഹിസ് പ്രിജുഡീസ് എഗൈൻസ്റ്റ് ജീസസ് ക്രൈസ്റ്റ്. ക്രിസ്തുവിനെക്കുറിച്ചൊരു മുൻവിധി അവനുണ്ടായതുകൊണ്ട് ക്രിസ്തു ചെയ്ത നല്ല പ്രവൃത്തിയെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ട് അവന് കഴിഞ്ഞില്ല. ഇതാണ് ലോകത്തിൽ നമ്മളെ ശ്രദ്ധിക്കേണ്ടത്. ലോകത്തിൽ കുറവുള്ളവരും കുറ്റമുള്ളവരുമൊക്കെ അനേകരുണ്ട്. നമ്മുടെ മുൻവിധിയോടുകൂടിയല്ല മറ്റുള്ളവരുടെ നമ്മൾ വിമർശിക്കേണ്ടത്. മറ്റുള്ളവരുടെ നന്മ കാണണമെന്നുണ്ടെങ്കിൽ വി മസ്റ്റ് ബി എസ്കേപ്പ്, വി മസ്റ്റ് നോട്ട് ഹാവ് പ്രിജുഡീസ്. മറ്റുള്ളവരെക്കുറിച്ചുള്ള മുൻവിധി കൂടാതെ മറ്റുള്ളവരുടെ നന്മ കാണുത്തുവാൻ നമുക്ക് കഴിയണം. അതാണിവിടെ പള്ളിപ്രമാണിക്ക് കഴിയാതെ പോയത്. യേശു എന്ന് പറയുന്നത് ആ മരപ്പണിക്കാരൻ്റെയും ഔസേപ്പിൻ്റെയും മറിയയുടെയും മകനാണ് എന്നുള്ളത് മാത്രമേ അവർക്കറിയാവൂ. യേശു ദൈവപുത്രനാണെന്ന് നമുക്കറിയില്ല. പക്ഷേ യേശു ചെയ്ത നല്ല പ്രവൃത്തികളെ റെക്കഗ്നൈസ് ചെയ്യാൻ അവർ തയ്യാറല്ല. കാരണം മരപ്പണിക്കാരൻ്റെ മകന്, കാരണം ഇവൻ യേശു ന്യായശാസ്ത്രിയോ പരീശനോ സാധൂകനോ പുരോഹിതനോ അല്ല. അങ്ങനെ സമൂഹത്തിലെ യഹൂദന്മാരുടെ സമൂഹത്തിലെ ഉന്നതനല്ല, മരപ്പണിക്കാരൻ്റെ മകനാണ്. ഇവനെങ്ങനെയാണ് നന്മ ചെയ്യാൻ സാധിക്കുക? ഇവൻ ഈ ചെയ്യുന്ന നന്മ എന്താണ്? എന്താണ് അത്ഭുതം? എന്താണിന്നാലും അദ്ദേഹത്തെ നിഷേധിക്കാനൊക്കെയാണ്. കൂനിയായിരുന്നവൾ എഴുന്നേറ്റ് നടന്നപ്പോൾ, കൂനിയായിരുന്നവൾ എഴുന്നേറ്റ് നടന്നതായ സത്യം നിഷേധിക്കാനും ഒക്കുകയില്ല. ആ സത്യം നിഷേധിക്കാൻ സാധിക്കുകയില്ല. പക്ഷേ അവിടെയും അതിനൊരു തിന്മവശം കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ അതിന് പോരായ്മ കണ്ടുപിടിക്കാൻ. സോ വെൻ വി ആർ മൂവ്ഡ് ബൈ പ്രിജുഡീസ് എഗൈൻസ്റ്റ് എനിബഡി, വി വിൽ നോട്ട് ബി ഏബിൾ ടു ഫൈൻഡ് ഗുഡ്നെസ് ഇൻ ഹിം. ഒരു മനുഷ്യനിൽ നന്മ കണ്ടുപിടിക്കണമെങ്കിൽ മുൻവിധി കൂടാതെ മനുഷ്യനുമായി ഇടപെടാൻ, മനുഷ്യൻ ചെയ്യുന്ന നന്മയെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ടുള്ളതായ വലിയ വിശാലമായ ഹൃദയം നമുക്ക് ആവശ്യമാണ്. ആ ഹൃദയത്തിൻ്റെ ഉടമകളായി തീരുവാനുള്ള വലിയൊരു ആഹ്വാനമാണിത് നമുക്ക് നൽകുന്നത്. ഈ പാഠങ്ങൾ ഇന്ന് നമുക്ക് ജീവിതത്തിൽ ചിന്തിക്കുവാനിടയാവട്ടെ. പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കും.